السلام عليكم പ്രവാസികൾക്ക് വേണ്ടിയുള്ള സമരം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് നാം ഇന്നിവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഇന്ന് കാണുന്ന എല്ലാ സൗഭാഗ്യങ്ങളുടെയും പിന്നിൽ പ്രവാസിയുടെ വിയർപ്പിന്റെ അംശമുണ്ട് അതാർക്കും വിശേഷിക്കാൻ സാധിക്കില്ല കുടുംബം പോറ്റാൻ വേണ്ടി അന്യ നാട്ടിൽ പ്രയാസപ്പെട്ട് പണ്ടം പോലും പണയം വെച്ചുകൊണ്ട് ജോലി ചെയ്യുന്നതോടൊപ്പം സ്വന്തം നാടിൻ്റെ വികസനത്തിനും വളർച്ചയ്ക്കും വേണ്ടി വാരിക്കോരി ചെലവഴിച്ചവരാണ് പ്രവാസികൾ അവരാർക്കും മറക്കാൻ സാധിക്കില്ല കൈവിടാൻ സാധിക്കില്ല നമ്മുടെ നാട്ടിൽ ഇന്ന് കാണുന്ന മത ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വളർച്ചയ്ക്കും നാടിൻ്റെ പൊതുവായ വികസനത്തിനും പ്രവാസികൾ നൽകിയ സഹായം നമുക്കൊരിക്കലും തന്നെ മറക്കാനാകും ഇപ്പോൾ പ്രവാസികൾ വലിയ പ്രയാസത്തിലാണ് കോവിഡ് പ്രതിസന്ധി വന്നതിന് ശേഷം മരണമുഖത്താണ് പലരും ജീവിക്കുന്നത് വിസിറ്റ് വിസയിൽ ജോലി അന്വേഷിച്ച് പോയവരും ഗർഭിണികളും രോഗികളും ജോലി നഷ്ടപ്പെട്ടവരുമായ ആയിരക്കണക്കിന് പേരാണ് എങ്ങനെയെങ്കിലും ആ സ്വന്തം നാട് അണയാൻ കൊതിക്കുന്നത് ആർക്കാണെങ്കിലും സ്വന്തം നാട്ടിൽ പോവുക എന്നത് ഒരു വലിയ ആഗ്രഹമാണ് എന്ന് പറയേണ്ട ഒരു ആവശ്യമുണ്ട് നമ്മുടെ സഹോദരങ്ങളായ നൂറുകണക്കിന് പേരാണ് കോവിഡ് ബാധിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല കാലത്ത് നമ്മളെ സഹായിച്ച അവരോട് നന്ദി കാണിച്ചില്ലെങ്കിൽ നന്ദി കാണിക്കാതിരിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട് എന്നാൽ ദൗർഭാഗ്യമെന്ന് പറയട്ടെ നമ്മുടെ സർക്കാരുകൾ പ്രവാസികളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ് ജന്മ നാട്ടിലെത്താനുള്ള നമ്മുടെ പൗരന്മാരുടെ അവകാശത്തെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രവാസികളെ മരണത്തിനും വിട്ടുകൊടുക്കരുതെന്ന് അവർക്ക് നാട്ടിലെത്താൻ വിമാനം അവൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് നാം ആദ്യം എയർപോർട്ട് സമരം നടത്തിയത് അതോടൊപ്പം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുമായി കൊണ്ട് നിരന്തരം ബന്ധപ്പെട്ട് സമ്മർദ്ദനം ചെലുത്തുകയും ചെയ്തു ഇതിൻ്റെ ഫലമായിട്ടാണ് വിമാനങ്ങൾ അനുവദിക്കപ്പെട്ടത് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ വിമാനങ്ങൾ കഷ്ടപ്പെടുന്ന എല്ലാ പ്രവാസികളുടെയും നാട്ടിലെത്തിക്കാൻ പര്യാപ്തമായിരുന്നില്ല ഗൾഫ് നാടുകളിലെ ആ KMCC കമ്മിറ്റി അവരൊരിക്കലും നമുക്ക് മറക്കാൻ സാധിക്കില്ല അത്രയും വളരെ ത്യാഗ മനോഭാവമാണ് KMCC ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നാം മനസ്സിലാക്കേണ്ടത് ആ കമ്മിറ്റികളെ ബന്ധപ്പെട്ട് അതിൻ്റെ സൗകര്യം ഏർപ്പെടുത്താൻ നാം ആവശ്യപ്പെടുകയുണ്ടായി വളരെ സുസ്ഥിരമായ രീതിയിലാണ് KMCC കമ്മിറ്റികൾ ആ ദൗത്യം നിർവഹിച്ചത് പറയാതിരിക്കുവാൻ സാധിക്കുകയില്ല പ്രവാസികളുമായി KMCC ചാർജ് ചെയ്ത 100 വിമാനങ്ങൾ ഇന്നത്തോടെ കേരളത്തിൽ പറന്നെത്തിക്കഴിയും ഇനിയും ധാരാളം വിമാനങ്ങൾ ചാർജ് ചെയ്തിട്ടുണ്ട് അവരെ അഭിനന്ദിക്കാൻ സാന്ദർഭികമായി ഈ അവസരം ഞങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ് എത്ര അഭിനന്ദിച്ചാലും അത് മതിയാവുകയില്ല കോവിഡ് പരിശോധന നടത്തിയിട്ട് മാത്രമേ പ്രവാസികൾ നാട്ടിലെത്താൻ പാടുള്ളൂ എന്ന അപ്രായോഗിക നിർദ്ദേശം മുന്നോട്ട് വെച്ച് ഗൾഫിലെ പ്രവാസികളുടെ വരവ് തടയാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിച്ചത് അതിനെതിരെ മുസ്ലിം ലീഗും പോഷക ഘടകങ്ങളും നിരന്തരമായ സമരം തുടരുക തന്നെ ചെയ്തു അതിൻ്റെ ഭാഗമായാണ് ഇന്നിവിടെ യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് മുനവ്വർ അലി സിയാദ് തങ്ങൾ സത്യാഗ്രഹ സമരം നടത്തുന്നത് പ്രവാസികളും മനുഷ്യരാണ് എന്ന ഇവിടെ ഉയരുന്ന മുദ്രാവാക്യത്തിൻ്റെ അർത്ഥം ഭരണകൂടത്തിന് മനസ്സിലാകും എന്നാണ് വിചാരിക്കുന്നത് സ്വന്തം നാടിനും കുടുംബത്തിനും വേണ്ടി വിദേശത്ത് പോയി ചോര നീരാക്കിയ സഹോദരങ്ങൾക്ക് വേണ്ടിയാണ് നമ്മുടെ സമരം അവർക്ക് വേണ്ടി സംസാരിക്കേണ്ടത് നമ്മുടെ ധാർമ്മികമായ ബാധ്യത കൂടിയാണ് എന്ന്
ഈ സന്ദർഭത്തിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ ദുർവാസി ഒഴിവാക്കി ഇത്തരം നിയമങ്ങൾ ഉടൻ പിൻവലിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതല്ലെങ്കിൽ പ്രവാസികളുടെ കണ്ണീരിൻ്റെ ഫലം സർക്കാർ അനുഭവിക്കുക തന്നെ ചെയ്യും. ഈ സമരം എല്ലാ സമരങ്ങളെയും പോലെയല്ല, ധാരാളം സമരങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനോട് ഇതിനെ ഉപയോഗിക്കാൻ സാധിക്കയില്ല, അതുപോലെയുള്ള ഒരു സമരമല്ല ഈ സമരമെന്ന് ലോകം മനസ്സിലാക്കേണ്ടതുണ്ട്. വിജയിച്ച ശേഷം മാത്രം പിന്മാറേണ്ട ഒന്നാണ്. ഈ സമരം വിജയിക്കുന്നതുവരെ നാം പോരാട്ടം തുടരുക തന്നെ ചെയ്യും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹാവാക്യം ഉച്ചരിച്ചുകൊണ്ട് ഈ സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.